ഇന്ന് ടൊറോണ്ടോയിൽ ഭയങ്കര സ്നോ സ്റ്റോമാണ്. 25 സെൻറ്റിമീറ്റേഴ്സ് സ്നോ വീഴുകയാണ്. ഇപ്പം ഞാൻ കതക് തുറക്കാനായിട്ട് നോക്കിയിട്ട് പറ്റുന്നില്ല. അതിന് ഇവിടുന്ന് കുറച്ച് മാറ്റുകയാണ്. അതുപോലെ സ്നോ ഇപ്പം ഇന്നും ദ ഹോൾ ഡേ സ്നോ സ്റ്റോമാണ്. കതക് തുറക്കാൻ പറ്റുന്നില്ല, കണ്ടോ. അതിന് കുറച്ച് മാറ്റുകയാണ് കതക് തുറക്കാനായിട്ട്. 25 സെൻറ്റിമീറ്റേഴ്സ് സ്നോ ആണ് ഇന്ന് വീഴുന്നത്. ഞാൻ അന്നേരം ഞങ്ങളുടെ മാനേജരെ വിളിച്ചു പറഞ്ഞു ഞാൻ ഇന്ന് വരുന്നില്ല, കാരണം എൻ്റെ മുട്ടുവരെ കാണും സ്നോ. കണ്ടോ, കതക് തുറക്കാൻ പറ്റുന്നില്ല. അതിന് ഞാൻ മാറ്റുകയാണ്. കണ്ടില്ലയോ? മൈ ഗുഡ്നസ്, ഇങ്ങനൊരു സ്നോ ഈ അടുത്ത കാലത്ത് കണ്ടിട്ടില്ല. ഹോലി. Wow. Toronto is fully blanketed by snow. Look at that. Holy. Look at that. I just moved it. It's going to fall the whole day today. That's what I heard in the news. Wow. I just moved it. ഭയങ്കര സ്നോ സ്റ്റോമാണ്. My goodness. Look at that. My goodness. ഇന്ന് ബസ്സും ട്രെയിനും ഒന്നും കാണത്തില്ല. ഹോലി. ഞാൻ ഈ സ്നോ കുറച്ച് മുമ്പ് മാറ്റിയതാ, ഇപ്പോഴും പിന്നെ മൊത്തം കവറായി. മൈ ഗുഡ്നസ്. ഹോലി. മൊത്തം മാറ്റിയിട്ട് പോയതാ, പിന്നെ അത് മൊത്തം ആയി. ഇന്ന് 25 സെൻറ്റിമീറ്റേഴ്സ് അല്ല, 42 സെൻറ്റിമീറ്റേഴ്സ് വീഴുമെന്നാണ് പറയുന്നത്. മൈ ഗുഡ്നസ്. ഇതിനി ഒന്ന് മാറ്റട്ടെ. Goodness. My goodness. Holy. അത് മൊത്തം കവറായി. ഇത് എങ്ങനെ മാറ്റും? മെഷീനും എടുത്തിട്ടില്ല. Holy. കണ്ടില്ലയോ? ഇതുപോലൊരു സ്നോ ഈ അടുത്ത കാലത്ത് കണ്ടിട്ടില്ല. അവിടെ നിൽക്കുന്നു, ആരുടെയോ കാറ് സ്റ്റക്കായി.
പോകുന്നില്ല. It is unbelievable. Hope everyone is safe. Take care. Bye now. സ്നോ അങ്ങനെ റിമൂവ് ചെയ്ത് കുറേ അപ്പുറത്തും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വലിയ മതിൽ പോലാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ ഒരു ചൈനക്കാരന് എന്നെ ഹെൽപ്പ് ചെയ്തു. മൈ ഗുഡ്നസ്, ഭയങ്കരമായിപ്പോയി. കണ്ടില്ലേ, മതിൽ പോലെ രണ്ട് സൈഡിലും മതിൽ പോലെ ആക്കി.